അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കുതുമ്പോ വള്ളം. ഈ പാട്ടിന്റെ വരികൾ പി ഭാസ്കരൻ മാഷിൻ്റെതാണ്. എന്നാൽ ഈ ദൃശ്യ പശ്ചാത്തലം നമ്മുടെ സ്വന്തം കോളേജിറ. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അതെ, കൊല്ലം ജില്ലയിൽ ചിറക്കര പഞ്ചായത്തിലെ 1600 ഏക്കർ വരുന്ന പാടശേഖരം, കിഴക്ക് ചിറക്കര ക്ഷേത്രം മുതൽ പടിഞ്ഞാറ് കോട്ടയക്കുന്ന് ക്ഷേത്രം വരെ നീണ്ടുകിടക്കുന്ന ഈ ദൃശ്യഭംഗി ഏവരെയും ആകർഷിക്കും. പാടശേഖരങ്ങളെ രണ്ടായി പകുത്തു നടുവിലൂടെ ഒഴുകുന്ന ഈ ജലസമ്പത്ത് നാടൻ മത്സ്യങ്ങളുടെ ഒരു കലവറ കൂടിയാണ്. വർഷം തോറും ലക്ഷക്കണക്കിന് രൂപയുടെ നാടൻ മത്സ്യമാണ് ചിറക്കര പഞ്ചായത്ത് ലേലത്തിൽ വിൽക്കുന്നത്. ഡിസംബർ മത്സ്യക്കൊയ്ത്തിൻ്റെ മാസമാണ്. ഇപ്പോഴത്തെ ഈ നാടൻ മത്സ്യങ്ങളുടെ വ്യാപാരം ജനുവരി പകുതി വരെ തുടരും. ജലം വറ്റിച്ച് മത്സ്യസമ്പത്ത് എടുത്തു കഴിഞ്ഞാൽ കൃഷിക്കായി പാടശേഖരം ഒരുങ്ങും. പഞ്ചായത്തിൻ്റെ സഹായത്തോടെ കർഷക സംഘങ്ങൾ ഈ വലിയ പാടശേഖരത്തിൽ കൃഷിയിറക്കും. ചിറക്കരയുടെ നെല്ലറയായ പോളച്ചിറയിൽ പക്ഷിശാസ്ത്രജ്ഞരും പക്ഷിനിരീക്ഷകരും എത്തിത്തുടങ്ങി. ജൈവ വൈവിധ്യത്തിൻ്റെ പരിച്ഛേദമായ പോളച്ചിറ ദക്ഷിണ കേരളത്തിലെ അപൂർവ ഇനങ്ങളിൽപ്പെട്ട ദേശാടന പക്ഷികളുടെ പ്രിയപ്പെട്ട താവളം കൂടിയാണ്. ഈ ദേശാടന പക്ഷികളെക്കുറിച്ച് വിശദമായ വിവരശേഖരണം നടത്തിയ ഞങ്ങൾ എത്തിച്ചേർന്നത് പരവൂർ നെടുങ്ങോലം BR ഹോസ്പിറ്റലിലാണ്. BR ഹോസ്പിറ്റലിലെ RMO വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും പക്ഷി നിരീക്ഷകനുമായ ഡോക്ടർ ശ്രീ ജിഷ്ണു രവീന്ദ്രൻ്റെ അടുത്ത്. കൊല്ലം ജില്ലയിൽ നമ്മുടെ പക്ഷി സമ്പത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് പോളച്ചിറ. കാരണം ഇപ്പം കാട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പക്ഷിയെ നമുക്ക് കാണണമെങ്കിൽ പോളച്ചിറ വന്നാൽ മതി, കാണാൻ പറ്റും. അപ്പം ആദ്യമായിട്ട് പക്ഷി നിരീക്ഷണത്തിലോട്ടും ബേർഡ് ഫോട്ടോഗ്രാഫിയും തുടങ്ങുന്ന ഏതൊരാൾക്കും പോളച്ചിറ ഒരു നിധി കുംഭം എന്ന് വേണേൽ നമുക്ക് പറയാൻ പറ്റും. അവിടെ മഴക്കാലത്ത് ഡക്ക് സ്പീഷീസുകൾ, കുളക്കോഴി സ്പീഷീസുകൾ, അങ്ങനെ വിവിധതരം വാട്ടർ ബേർഡ്സും ഉണങ്ങുമ്പോഴത്തേക്ക്, ഉണക്കാവും വെള്ളം വറ്റിക്കുന്ന സമയം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റേതായ ആ ടൈപ്പിലുള്ള ബേർഡ്സും അവിടെ കാണപ്പെടുന്നുണ്ട്. പോളച്ചിറയിൽ ഇതുവരെ ഏകദേശം 140-150 പക്ഷികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം റീസെൻ്റ്ലി നമുക്ക് പെരിഗ്രീൻ ഫാൽക്കൺ, അതായത് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പക്ഷി, ഇവിടുന്ന് അനു ജോൺ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിവിടെ പുള്ളിച്ചുണ്ടൻ കൊതുമ്പൻ, അതായത് പെലിക്കൺ വരുന്നുണ്ട്. ഒട്ടുമിക്ക എല്ലാ പക്ഷികളും, വൈറ്റ് സ്റ്റോർക്ക് എല്ലാം വരുന്നുണ്ട്. പോളച്ചിറയിൽ നിന്നും അദ്ദേഹം പകർത്തിയ ഈ പക്ഷികളുടെ ചിത്രങ്ങൾ ഒരു നിരീക്ഷകന്റെ നീണ്ട കാത്തിരിപ്പിന്റെ നേർരേഖകളാണ്. കൊല്ലം ബേഡിംഗ് ബറ്റാലിയൻ്റെ സ്ഥാപകനും WWF റിസോഴ്സ് പേഴ്സണുമായ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. ഇവിടെ നമുക്ക് യൂറോപ്പ്, ഏഷ്യ, യുറേഷ്യൻ കൺട്രീസിലെ ബേർഡ്സ്, മൈഗ്രേറ്ററി ബേർഡ്സ് ആണ് കൂടുതലായിട്ടും ഈ ബെൽറ്റിലൂടെ കടന്നു പോകുന്നത്. അപ്പം ടേൺസ് വരാറുണ്ട്, പുള്ളിച്ചുണ്ടൻ കൊതുമ്പൻ, അതായത് സ്പോട്ട് ബിൽ പെലിക്കൺ വരാറുണ്ട്, അങ്ങനെ വൈറ്റ് സ്റ്റോർക്ക് വരാറുണ്ട്. ഒട്ടുമിക്ക എല്ലാ പക്ഷികളും തൃശ്ശൂരിലെ കോൾപാടം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് നമുക്ക് കൊല്ലത്തുള്ള പോളച്ചിറ. അതുപോലെ തന്നെ പത്തനംതിട്ട വരുമ്പോഴത്തേക്ക് അത് കരിങ്കാലി പുഞ്ച, അതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ബേർഡ്സ് ആയിട്ട്. അപ്പം ഇവിടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുതുതായിട്ട് പക്ഷികളെ കണ്ടെത്താനുള്ള അവസരമുണ്ട്. കൊല്ലം ജില്ലയിലുള്ള എല്ലാ സ്കൂളുകൾക്കും അവർക്കൊരു നേച്ചർ ക്ലബ്ബ് ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും പക്ഷി നിരീക്ഷണം ഒരു ഭാഗമാക്കി വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് പോളച്ചിറ. ചാത്തന്നൂർ തിരുമുക്കിൽ നിന്ന് 2 കിലോമീറ്റർ അകലെ കോട്ടയക്കുന്ന് ശ്രീമുരുക ക്ഷേത്രത്തിന് സമീപമുള്ള പോളച്ചിറ ഒരു പ്രകൃതി പഠനശാലയാണ്. ഇവിടുത്തെ കാറ്റിനും കാഴ്ചയ്ക്കും ജീവന്റെ പ്രസരിപ്പുണ്ട്.
ഈ ദൃശ്യവിസ്മയം ആസ്വദിക്കുവാൻ പാടശേഖരത്തിൻ്റെ ഓരം പറ്റിയുള്ള മൺപാതയിലൂടെ ഒന്ന് നടന്നാൽ മാത്രം മതി. പ്രകൃതി സൗഹൃദ സന്ദർശന കേന്ദ്രമായി മാറുന്ന പോളച്ചിറയുടെ ഈ ദൃശ്യങ്ങൾ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് അടിവരയിടുന്നു. മനസ്സിൽ പ്രതീക്ഷകളൊന്നും വയ്ക്കാതെ രാവിലെയോ വൈകുന്നേരമോ നിങ്ങൾ ഇവിടെ സന്ദർശിക്കുകയാണെങ്കിൽ ലഭിക്കുന്ന കാഴ്ച ആനന്ദത്തിനപ്പുറം ആശ്വാസത്തിൻ്റെയും പ്രകൃതി സൗന്ദര്യത്തിൻ്റെയും നിമിഷങ്ങൾ മനസ്സിനെ കുളിരണിയിപ്പിക്കും. പരിസ്ഥിതിയെ അറിയാനും സ്നേഹിക്കുവാനും നിങ്ങളുടെ കുടുംബയാത്രകൾ ഇനി പോളച്ചിറയിലേക്കാകട്ടെ. മടങ്ങുമ്പോൾ വെറും കൈയോടെ മടങ്ങാതെ പൂർണ്ണമായും വിഷരഹിതമായ മീനും നിങ്ങൾക്ക് സ്വന്തമാക്കാം. പാരിപ്പള്ളി വാർത്തയുടെ ഈ പങ്കുവയ്ക്കൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുന്നതോടൊപ്പം ലൈക്കും ചെയ്യുക. പുതിയ വാർത്തകൾ നിങ്ങളിൽ എത്തിച്ചേരട്ടെ.